എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വിൽപ്പന പോസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് നല്ല അടിപൊളി തനിനാടൻ ടൈപ്പ് കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. എല്ലാം നല്ല അടയിരിക്കുന്ന തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഏകദേശം 1 മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് കണ്ണൂർ കൂത്തുപറമ്പിനടുത്താണ്. ഇപ്പോൾ ഇവർ ഡെലിവറി ചെയ്യുന്നതായിരിക്കും കണ്ണൂർ ജില്ലയിൽ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അതായത് മിനിമം ഒരു 20 പീസ് എടുക്കണം. 20 പീസ് എടുത്താൽ കണ്ണൂർ ജില്ലയിൽ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയിലും ഇവർ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡെലിവറിക്ക് ചെറിയൊരു ചാർജും കൂടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഈ വ്യക്തിൻ്റെ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കോഴിക്കുഞ്ഞിന് 100 രൂപ വില കേട്ടോ. ഒരു പീസിന് 100 രൂപ. എല്ലാം നല്ല അടിപൊളി കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ഡയറക്റ്റ് ഈ വ്യക്തിനെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിൽപ്പന പോസ്റ്റ് കാര്യങ്ങൾ, നിങ്ങൾ വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങളായിക്കോട്ടെ, അതുപോലെ കാട, പശു, പോത്ത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാർഷികമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽക്കുവാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങളെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങളെ വാട്സാപ്പ് നമ്പർ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ നിങ്ങളെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വിൽപ്പന പോസ്റ്റ് നമ്മൾ യൂട്യൂബ് ചാനൽ വഴി പബ്ലിഷ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ വീഡിയോ ഇത്രയുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.